ബാൾ ഓഫ് സ്പൈസസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുവെ കുട്ടികൾക്ക് കഴിക്കാൻ മടിയുള്ളൊരു വെജിറ്റബിളാണ് വഴുതനങ്ങ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ എങ്ങനെ വഴുതനങ്ങ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. ഇതിലേക്കായി 3 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മീഡിയം സൈസ് 2 ബ്രിഞ്ചാളും എടുത്തിട്ടുണ്ട്. ഒരു പാൻ അടപ്പത്ത് വെച്ച് നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. 3 മീഡിയം സൈസ് പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് എണ്ണയിലിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പൊട്ടറ്റോ വഴറ്റുന്ന സമയത്ത് ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് നന്നായിട്ടൊരു ബ്രൗൺ കളറായി വരുന്നൊരു ടൈമുണ്ട്, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയി വരുന്നൊരു സമയമുണ്ട്. ആ ടൈമിൽ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്തതിന് ശേഷം അത് നമുക്കൊന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഉരുളക്കിഴങ്ങ് മാറ്റിയതിന് ശേഷം നമുക്ക് ആ പാനിലേക്ക് വഴുതനങ്ങ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ അരിയുമ്പോൾ എപ്പോഴും നമ്മൾ വെള്ളത്തിലേക്കാണ് അരിഞ്ഞിടുന്നത്. അതേപോലെ തന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷമാണ് എടുക്കേണ്ടത്. അത് നന്നായിട്ട് പിഴിഞ്ഞ് നമുക്ക് ആ പാനിലോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു വലിയ സവാള അരിഞ്ഞതും ചെറിയുള്ളി ഒരു 5-6 ചെറിയുള്ളിയും പിന്നെ ഒരു 3 പച്ചമുളകും, അത് എരിവിനനുസരിച്ച് പച്ചമുളകും, കുറച്ച് ഗാർലിക്ക്, അതായത് വെളുത്തുള്ളി ഒരു 3-4 പീസ് വെളുത്തുള്ളി അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും, ഇത്രയും ഇട്ടൊന്ന് ഇളക്കാം. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മുളക് പൊടിയാണ്. അതൊരു ടീസ്പൂണോളം മുളക് പൊടി ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർക്കുമ്പോൾ നമ്മൾ ഗ്രീൻ ചില്ലി ചേർത്തിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മുളക് പൊടി ചേർക്കുമ്പോൾ നമ്മളുടെ എരിവിനനുസരിച്ച് ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ ഒപ്പം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ വഴുതനങ്ങ കുക്കായിട്ടുണ്ട്, ഒരുവിധം ഒരു ഫ്രൈ പോലെ വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് അത് ചേർത്ത് കൊടുക്കാം. പൊട്ടറ്റോ ഫ്രൈ കുട്ടികൾക്ക് കഴിക്കാൻ വളരെ ഇഷ്ടമാണ്. ഇങ്ങനെ നമ്മൾ ഉലത്തുമ്പോൾ പൊട്ടറ്റോ ഫ്രൈയുടെ സ്വാദായിരിക്കും നമുക്ക് മുൻപിൽ കിട്ടുക. അതുകൊണ്ട് തന്നെ കുട്ടികളെ കൊണ്ട് കഴിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതെനിക്ക് എൻ്റെ അമ്മ പറഞ്ഞു തന്ന ഐഡിയയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. താങ്ക് യു.